മരണത്തെ തോൽപ്പിച്ച യോഹന്നാൻ അപ്പസ്തോലന്റെ അത്ഭുത ചരിത്രം നിങ്ങൾക്കറിയാമോ? യേശുവിന്റെ ശിഷ്യന്മാരിൽ എത്ര പേർ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ടാകും? ഉത്തരം 10. യൂദാസ് യേശുവിനെ ഒറ്റുകൊടുത്ത് ആത്മഹത്യ ചെയ്തപ്പോൾ യോഹന്നാൻ അപ്പസ്തോലന്റേത് സ്വാഭാവിക മരണമായിരുന്നു. അദ്ദേഹം 1-ാം നൂറ്റാണ്ടിന്റെ അവസാനമാണ് മരിക്കുന്നത്. ഒരു സുവിശേഷവും പുതിയ നിയമത്തിലെ 3 ലേഖനങ്ങളും വെളിപാട് പുസ്തകവും എഴുതിയത് യോഹന്നാൻ അപ്പസ്തോലനാണെന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ സുവിശേഷത്തിൽ യേശു ഏറ്റവും അധികമായി സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ആരാണ് എന്ന ചോദ്യത്തിന് യോഹന്നാൻ എന്ന പേരാണ് മിക്ക പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അതിനെ സാധൂകരിക്കുന്നതാണ് അന്ത്യനിമിഷത്തിലെ അവിടുത്തെ ഏൽപ്പിച്ചു കൊടുക്കൽ. കുരിശിൽ കിടന്ന് യേശു തന്റെ അമ്മയായ മറിയത്തെ ഭരമേൽപ്പിക്കുന്നത് യോഹന്നാനെയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ശിഷ്യനും യോഹന്നാൻ ആയിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ഇതിനാലാണ് ചരിത്രകാരന്മാർ യോഹന്നാൻ AD 98 വരെ ജീവിച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തുന്നത്. പത്രോസ് തലകീഴായി കുരിശിൽ മരിക്കുകയും തോമാശ്ലീഹ കുന്തത്താൽ കൊല്ലപ്പെടുകയും യൂദാ തദേവൂസ് അമ്പുകളാൽ കൊല്ലപ്പെടുകയും മറ്റ് ശിഷ്യന്മാരും ഇപ്രകാരം അതിക്രൂരമായി കൊല ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ യോഹന്നാൻ മാത്രം ഇപ്രകാരമുള്ള വധശിക്ഷകളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ സ്വാഭാവികമായും ചിന്തിച്ചേക്കാം. എന്നാൽ സുവിശേഷവൽക്കരണത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളിൽ വിരളി പൂണ്ട അധികാരികൾ യോഹന്നാനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. അദ്ദേഹം ഇതിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെടുകയാണുണ്ടായത്. ഇത്തരത്തിൽ നടന്ന ഒരു അത്ഭുത സംഭവത്തിന്റെ ഓർമ്മ ഇന്നും സഭയുടെ ഏടുകളിലുണ്ട്. ദൈവമാതാവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം യോഹന്നാനെ ബന്ധനസ്ഥനാക്കി റോമിലേക്ക് കൊണ്ടുവരികയും മരണശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. കൊളോസിയത്തിൽ വെച്ച് കാണികളുടെ മുമ്പാകെ തിളയ്ക്കുന്ന എണ്ണയിൽ അപ്പസ്തോലനെ കൊല്ലാനായിരുന്നു അധികാരികൾ നിശ്ചയിച്ചിരുന്നത്. എണ്ണ തിളപ്പിച്ച് സേനാംഗങ്ങൾ യോഹന്നാനെ അതിലേക്ക് തള്ളിയിട്ടു. എന്നാൽ എണ്ണയിൽ വീണ് ഒരു പോറൽ പോലും ഏൽക്കാതെ പുറത്തു വന്ന യോഹന്നാനെയാണ് അവർ കണ്ടത്. പടയാളികളെയും അധികാരികളെയും സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കണ്ണുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും ഒരുപാട് അപ്പുറത്തായിരുന്നു അത്. മനുഷ്യന്റെ യുക്തിക്ക് അപ്പുറത്ത് നടന്ന സംഭവം നേരിട്ട് കണ്ടുനിന്ന പലരും ക്രൈസ്തവ വിശ്വാസികളായെന്ന് ചരിത്രത്തിൽ പറയുന്നു. അപ്പസ്തോലനെ കൊല്ലാൻ സാധിക്കാത്തതിൽ കലിപൂണ്ടും നാണക്കേട് മൂലവും അദ്ദേഹത്തെ റോമിലെ ഭരണാധികാരി ഗ്രീസിലെ പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തുകയാണ് ഉണ്ടായത്. ഈ ദ്വീപിൽ വെച്ചാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഇടപെടലിൽ അദ്ദേഹം വെളിപാട് പുസ്തകം എഴുതുന്നത്. മരണത്തിന്റെ താഴ്വരയിലേക്ക് മനുഷ്യൻ വഴിവെട്ടിയിട്ടിട്ടും അതിനെ അതിജീവിച്ച ക്രിസ്തുവിന്റെ ഈ പ്രിയപ്പെട്ട ശിഷ്യൻ AD 98 എഫേസോസിൽ വെച്ച് സ്വാഭാവിക മരണം പ്രാപിക്കുകയാണുണ്ടായത്. മുന്നോട്ടുള്ള ജീവിതം അസാധ്യമെന്ന് തോന്നുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ യോഹന്നാൻ അപ്പസ്തോലനുണ്ടായ അനുഭവം നമുക്കും സ്മരിക്കാം. ദൈവത്തിന്റെ പ്രവൃത്തികൾ അവർണ്ണനീയമാണ്.